നമ്മളൊക്കെ ആലോചിക്കാറില്ലേ നമ്മൾക്ക് എന്താണ് കിട്ടിയത് എന്ന്? പലപ്പോഴും നിരാശയൊക്കെ വരും മനുഷ്യന്. എത്ര ചോദിച്ചു എന്നിട്ടും അള്ളാഹു തരുന്നില്ല. നിരാശ എത്ര പെട്ടെന്നാണ് മനുഷ്യനെ പിടികൂടുന്നത്. ചെറിയ ചെറിയ നിരാശകളുടെ പേരില് നമ്മൾ നമ്മുടെ അനുഗ്രഹങ്ങളെ എത്ര പെട്ടെന്നാണ് മനസ്സിൽ മായ്ച്ചു കളയുന്നത്. അപ്പോഴൊക്കെ നമ്മൾ ആലോചിക്കേണ്ടത് ഒന്നും കിട്ടാതെ പോയ റസൂലിനെയാണ്. ഉപ്പയെ കണ്ടിട്ടില്ലാത്ത കുട്ടിയായിരുന്നു, ഉമ്മ നഷ്ടപ്പെട്ട കുട്ടിയായിരുന്നു. എത്ര കുറച്ച് വിഭവങ്ങൾ കൊണ്ടാണ് ജീവിച്ചത്. എത്ര അനാഥത്വവും സങ്കടങ്ങളും പേറിയ ജീവിതമാണ്. സന്തോഷങ്ങളൊക്കെ തിരിച്ചു വരികയായിരുന്നു. വറ്റിവരണ്ട ആ ജീവിതത്തില് പൂക്കളും ചെടികളൊക്കെ പിന്നീട് വിടരുകയായിരുന്നു. എന്റെ ജീവിതത്തിലും ഇങ്ങനെ സംഭവിക്കാലോ. ഇന്ന് വരണ്ട് കിടക്കുന്ന എന്റെ ജീവിതത്തില് നാളെ പൂക്കൾ വിടരാലോ.